Hello guys, welcome back to my channel Exotic Pet Vlog. നമ്മൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഗൈസ് ഷോർട്സ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്നാ ഗൈസ് നമ്മൾ പറയാം. നമുക്ക് ഗൈസ് ചൈനക്കയിലിട്ട് വളർത്താൻ പറ്റിയ കുറച്ച് എക്സോട്ടിക് ബേർഡ്സിനെയാണ് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് തൊട്ട് മേലോട്ട് പോകുന്ന ബേർഡ്സിനെ മാത്രം ചൈനക്കയിലിട്ട് വളർത്താനായിട്ട് വരുന്നത്. ഞാൻ പക്ഷെ ഒരു കാര്യം പറയട്ടെ, പെറ്റ് ഷോപ്പിലൊക്കെ ഗൈസ് ചൈനക്കയിൽ ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെയൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ട്, കൊക്കയിലിനൊക്കെ ചൈനക്കയിലൊക്കെ. പക്ഷെ അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ് അതിൻ്റെ അകത്ത് ഇടുന്നതുകൊണ്ട് ഗൈസ് അത് പെട്ടെന്ന് തന്നെ സെയിലാവുന്നതുകൊണ്ട് ചൈനക്കയിൽ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വീട്ടിൽ വളർത്തുമ്പോൾ ശരിക്കും ചൈനക്കയിലിട്ട് വളർത്താതിരിക്കുക ഗൈസ്. വീട്ടിൽ വളർത്തുന്നതുകൊണ്ട് ചൈനക്കയിലിട്ട് വളർത്താൻ സാധിക്കും. അല്ലെങ്കിൽ ഗൈസ് പെറ്റ് ഷോപ്പിലാണെങ്കിൽ ബ്രീഡിങ് ഒന്നും നടക്കുന്നില്ലല്ലോ എക്സോട്ടിക് ബേർഡ്സിന്, പെട്ടെന്ന് സെയിലാവുമല്ലേ. പക്ഷേ നമ്മൾ വീട്ടിൽ വളർത്തുമ്പോൾ തന്നെ ഗൈസ് എക്സോട്ടിക് ബേർഡ്സുകൾക്ക് ബ്രീഡിങ് ചെയ്യാനൊക്കെ ചെയ്യണം. അപ്പോൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സിനൊന്നും ബ്രീഡിങ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ആഫ്രിക്കൻ ലവ് ബേർഡ്സ് തൊട്ട് മേലോട്ടുള്ള ബേർഡ്സിന് പറ്റത്തില്ല, താഴോട്ടുള്ള ബേർഡ്സിനെ പറ്റത്തുള്ളൂ. നമ്പർ 1 ഏതാണെന്ന് വെച്ചാൽ ഗൈസ് നമ്മൾ ബഡ്ജീസ് ആണ്. നമ്മൾ സ്വന്തം ലവ് ബേർഡ്സ് എന്നൊക്കെ പറയുന്ന ബഡ്ജീസ്. ഈ ബേർഡിനെ നമുക്ക് ചൈനക്കയിലിട്ട് വളർത്താവുന്നതാണ് ഗൈസ്. കാരണം ഇതിൻ്റെ അകത്ത് നമുക്ക് ഇവർക്ക് കലവും കെയറൊക്കെ നമ്മൾ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇവർ നല്ലതായിട്ട് തന്നെ ബ്രീഡും കെയറൊക്കെ ആയിക്കോളും. പിന്നെ പറക്കാനൊക്കെ അത്ര സ്ഥലവും കെയറൊക്കെ മതി, അവരതിൻ്റെ അകത്ത് വളർന്നോളും. നല്ലതായിട്ട് ബ്രീഡിങ് കെയറൊക്കെ ആയിക്കോളും. അതുപോലെ അടുത്ത് വരുന്നതാണ് ഗൈസ് നമ്മുടെ സ്വന്തം ഫിഞ്ചസ് എന്ന് പറയുന്ന ബേർഡ്. ഫിഞ്ചസ് ബേർഡ് ഇതിൻ്റെ അകത്തിട്ട് വളർത്താവുന്നതാണ് ഗൈസ്. ഇവർക്ക് എന്താ വെച്ചാൽ ചകിരിത്തൊണ്ടോ അതിൻ്റെ ചിരട്ടയോ അല്ലെങ്കിൽ കലമൊക്കെ വെച്ച് കൊടുത്താവുന്ന, അവർ നല്ലതായിട്ട് തന്നെ ബ്രീഡ് ആയിക്കോളൂ. അതിനെ പറക്കാൻ തന്നെ അത്ര സ്ഥലവും കെയറൊക്കെ മതി ഉള്ള ഗൈസ്. അതുപോലെ ഗൈസ് അടുത്ത് വരുന്നതെന്ന് വെച്ചാൽ നമ്പർ 3 നമ്മുടെ സ്വന്തം ജാവ ബേർഡാണ്. ജാവയെ നമ്മൾ ചൈനക്കയിലിട്ട് വളർത്താവുന്നതാണ് ഗൈസ്. നല്ലതായിട്ട് തന്നെ ബ്രീഡിങ് കെയറൊക്കെ ആയിക്കോളും ഗൈസ്. കലമൊക്കെ വെച്ച് കൊടുത്താൽ മതി, നല്ലതായിട്ട് തന്നെ ബ്രീഡിങ് കെയറൊക്കെ ആയിരിക്കും. പക്ഷെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് തൊട്ട് മേലോട്ടുള്ള ബേർഡ്സിനെ ചൈനക്കയിൽ ഇട്ട എന്നാ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ് ബ്രീഡിങ് കെയറൊന്നും നടക്കത്തില്ല. കാരണം അതിൻ്റെ അകത്തോട്ട് ഈ ചൈനക്കീനകത്തോട്ട് ഈ ബ്രീഡിങ് ബോക്സ് വെക്കാനായിട്ട് പറ്റത്തില്ല ഗൈസ്. അത് മാത്രമല്ല അവർ ബ്രീഡ് ആകത്തില്ല, അതിനെ പറക്കാനൊന്നും ഒട്ടും സ്ഥലമില്ല ആഫ്രിക്കൻ ലവ് ബേർഡ്സ് തൊട്ട് മേലോട്ടുള്ള എക്സോട്ടിക് ബേർഡ്സുകൾ. ഈ താഴോട്ടുള്ളതിനെ പറ്റത്തേ ഉള്ളൂ. അതുതന്നെ ഗൈസ് അടുത്ത പിന്നെ നമുക്ക് ഗോൾഡൻ ഫിഞ്ചസ് ആയിക്കോട്ടെ, ഇതിനെയൊക്കെ വളർത്താവുന്നതാണ് ഗൈസ്. ഗോൾഡൻ ഫിഞ്ചസിന് നമ്മൾ ഈ ചൈനക്കയിലിട്ട് വളർത്താവുന്നതാണ് ഗൈസ്. ഗോൾഡൻ ഫിഞ്ചസ്, അതുപോലെ കട്ട് ത്രോട്ട് ഫിഞ്ചസ്, ഇതുപോലത്തെ പല റെയറസ്റ്റ് ആയിട്ടുള്ള ഫിഞ്ചസിനെ നമുക്ക് ഇടാവുന്നതാണ് ഗൈസ്. അപ്പോൾ പിന്നെ റെയറസ്റ്റ് ആയിട്ട് ഫിഞ്ചസിൽ ചില വലിയ ഫിഞ്ചസുകളുണ്ട്, പക്ഷെ അതിനെ മാത്രം ചൈനക്കയിലിട്ട് വളർത്താൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ ഗൈസ്. ഇതുപോലത്തെ ബേർഡ്സിനെയൊക്കെ നമുക്ക് ഇടാവുന്നതാണ് ഗൈസ്, ഒരു കുഴപ്പമില്ല. ഇത്രയും ബേർഡ്സിനെ മാത്രമേ ഈ ചൈനക്കയിലിട്ട് വളർത്താവൂ ഉള്ള ഗൈസ്. അപ്പോൾ ഇത്ര കൊള്ളുബായി ഗൈസ്. ഇതുപോലത്തെ നല്ല വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ ഇത്ര കൊള്ളുബായി ഗൈസ്. അപ്പം ടെക്